ഹലോ ഹായ്. ഞാൻ 2 മുട്ട പൊരിക്കാൻ പോവാം. ഞാൻ അതിന് വേണ്ടി ഉപയോഗിക്കുന്നത് 4-5 ചെറിയ ഉള്ളി, ഒരു പച്ചമുളക്, ഒരു 3-4-5 ഇതൾ കരിവേപ്പില, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഒരു 2 സ്പൂൺ തേങ്ങ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുമാണ്. ഞാൻ ചുവന്നുള്ളി ഉപയോഗിക്കുന്നത്. എനിക്ക് ചുവന്നുള്ളി ഇഷ്ടമാണ്. ഞാൻ ചുവന്നുള്ളി ഉപയോഗിക്കുന്നത്. സവാള ഉപയോഗിക്കുന്നവരുമുണ്ട്. ഞാനിപ്പോൾ എനിക്കിഷ്ടമായി ചുവന്നുള്ളി ഉപയോഗിക്കുന്നത്. ഞാൻ ചുവന്നുള്ളി ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഇഞ്ചി, ഉള്ളി, കരിവേപ്പില, മുളകും കൂടെ അരിഞ്ഞ് വെച്ച് അതിൻ്റെ കൂടെ നമുക്ക് ഈ തേങ്ങ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഇതൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് മുട്ട പൊട്ടിച്ച് എന്നിട്ട് ഒഴിക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് ഇത് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് അങ്ങനെ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് പാൻ വെച്ച് ഇത് പൊരിച്ചെടുക്കാം. അപ്പം ഞാൻ സ്റ്റൗ കത്തിച്ച് പാൻ അടുപ്പത്ത് വെച്ച് നമുക്കത് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ തൂത്ത് കൊടുക്കുക ഇതിലോട്ട്. പാൻ ചൂടായി കഴിയുമ്പോൾ നമുക്കതിലോട്ട് മുട്ട ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പാൻ നല്ലവണ്ണം ചൂടായി നമുക്കിതിലോട്ട് ഈ മുട്ടയുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാമേ, ഒന്ന് വേകട്ടെ. മുട്ട നോക്കാം, തുറന്ന് നോക്കാമേ. അതിൻ്റെ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒന്നുകൂടി അടച്ച് വെച്ച് കൊടുക്കാം. അപ്പം നമുക്ക് നമ്മുടെ മുട്ടയും തുറന്ന് നോക്കിയാലോ. കണ്ട നമ്മുടെ മുട്ട പൊരിച്ചത്. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. നമ്മുടെ മുട്ട പൊരിച്ചത് ഇവിടെ റെഡിയായേ.